നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പദം ലംഘയതേന്ദിരം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സദ്ഗുണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപീശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി നമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരവദാമദായ നവിരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീ ശ്രീരാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മള് ഗോപിചന്ദന എങ്ങനെ തൊടണം എന്നുള്ളതിന്റെ തുടങ്ങി വെച്ചതേ ഉള്ളൂ അല്ലേ. അപ്പൊ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട് ന്യൂയോർക്കിലെ ഭക്തർക്ക് അവർക്ക് ഇതിനെ കുറിച്ചൊന്നും അറിവില്ലല്ലോ അല്ലെ. നമുക്കാണ് ഈ ചന്ദനം തൊടുന്നതൊക്കെ നല്ല ശീലമുള്ളതല്ല. ഇന്ത്യയിലുള്ളവർക്ക് ഭാരതീയർക്കാണ് അത് നല്ല പരിചയമുള്ളത്. അപ്പൊ ന്യൂയോർക്കില് ആദ്യമായിട്ടാണ് ഇതെല്ലാം പ്രഭുപാദർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പൊ അവരോട് പ്രത്യേകിച്ച് പറയുന്നു അത് പാഴാക്കരുത്. ഗോപിചന്ദനം എവിടെ നിന്നാണ് കിട്ടുക? ഗോപിചന്ദനം ഹരേ കൃഷ്ണ എവിടെ നിന്നാ എടുക്കുക? വൃന്ദാവനത്തിൽ നിന്ന്. വൃന്ദാവനത്തിൽ നിന്ന് ശ്രീകൃഷ്ണനും രാധയും ഗോപികമാരും എല്ലാം ദിവ്യമായിട്ടുള്ള ലീലകളാടിയ സ്ഥലത്തുള്ളതാണ് അല്ലെ. അപ്പൊ അത് യഥാ ഭഗവാന്റെ പാദാരവിന്ദം തഴുകിയ മണ്ണാണ് അവിടുത്തത് അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത്രയ്ക്കും എന്ത് ചെയ്യണം? ബഹുമാനത്തോടെ വേണം അല്ലെ, ആരാധനയോടെ വേണം ഇത് ഉപയോഗിക്കാനായിട്ട്, കൈകാര്യം ചെയ്യാൻ. നമ്മളെ പറയുന്നു അത് പാഴാക്കരുത്, വിലപ്പെട്ടതാണ്. നിലത്ത് വീണാൽ ഉടൻ സ്ഥലം വൃത്തിയാക്കുക എന്ന് പറയുന്ന എന്താ? അതിൽ നമ്മൾ ചവിട്ടാൻ പാടില്ല അല്ലെ. അത് പവിത്രമായ ഒരു വസ്തുവാണ് ചന്ദനം. ഗോപി ചന്ദനം എന്ന് പറയുന്നത് പവിത്രമായ ഒരു വസ്തുവായതുകൊണ്ടാണ് നിലത്ത് വീണാൽ ഉടൻ സ്ഥലം വൃത്തിയാക്കണം എന്ന് പറയുന്നത്. നമ്മളത് മറികടക്കാനോ ചവിട്ടാനോ ഒന്നും പാടില്ല. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ ചാർത്തേണ്ടതെന്നാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ശരീരത്തിന്റെ 12 ഭാഗങ്ങളിലാണ് ഇത് അണിയേണ്ടത്. ഇവിടെ ഒന്ന് നെറ്റിയില് അല്ലെ, പിന്നെ ഏതാണ് കണ്ഠത്തില്, പിന്നെ മാറിടത്തില്, പിന്നെ ഏതാ വയറിന്റെ മുകൾ ഭാഗത്തായിട്ട്, പൊക്കിളിന്റെ മുകൾ ഭാഗത്തായിട്ട്,
പിന്നെ ഇത് വലത് സൈഡ്, ഇത് കാണാൻ വേണ്ടി ഇങ്ങോട്ട് നീക്കിയിട്ടിരിക്കുന്നതാണ്. ഈ സൈഡ് ഇവിടെ ആയിട്ടാണ് അത് ഇടുക. അത് കഴിഞ്ഞിട്ട് എവിടെയാണ് ഇടുന്നത്? ഈ ഈ കൈമുട്ടിന്റെ തൊട്ട് മുകളിലായിട്ട്. പിന്നെ ഈ ഷോൾഡറിലും താഴെ ആയിട്ടാണ് വരിക. പിന്നെ ഇവിടെ വയറിന്റെ ഇടതുവശത്തായിട്ടുണ്ട്. പിന്നെ ഇടത് കൈയുടെ അതുപോലെ കൈമുട്ടിന്റെ മേളിലിട്ട് അതുപോലെ തന്നെ ഇടത് കൈമുട്ടിന്റെ മേളിലും ഇടത് ഷോൾഡറും ചേർന്ന്, അല്ലെ? ഷോൾഡറിന് മേളിലോട്ട് പോകാതെ ഷോൾഡറിന് താഴായിട്ട്, ഷോൾഡറും താഴെയായിട്ട് വരുന്ന ആ തരത്തിലാണ് ഇടുന്നത്. പറയുന്ന നമ്മൾ ഷോൾഡറിൽ ഇടുന്നു എന്നാണ്. പിന്നെ നമ്മളിത് കഴുത്തിന്റെ പിൻഭാഗത്തിടുന്നു. അത് കഴിഞ്ഞിട്ട് നട്ടലിന്റെ, അല്ലെ, തുടങ്ങുന്ന വയറവസാനിക്കുന്നതിന്റെ അവിടെയായിട്ട് പുറത്ത് നമ്മൾ മുൻവശത്തിട്ടതുപോലെ പുറകുവശത്ത് വിടുന്നു. അപ്പൊ അങ്ങനെ 12 ആണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ ഇടുമ്പോൾ ഇടുമ്പോഴും ഓരോ നാമം ജപിക്കണം. ഇതില് യൂട്യൂബില് ഇതെങ്ങനെ ചാലിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നോക്കി ഷെയർ ചെയ്യാൻ വീഡിയോ നോക്കിയപ്പോ പറ്റിയില്ല. അപ്പോ അത് എങ്ങനെയാണ്? നമ്മുടെ ഈ കൈവെള്ളയില് ഇങ്ങനെ വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്യണം? ഈ ഗോപി ചന്ദനം ഒരു തുണിയില് നമ്മളിങ്ങനെ, അതൊരു കട്ടയായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പൊ അത് പൊതിഞ്ഞിട്ട് എന്ത് ചെയ്യണം? തുണിയില്, നല്ല ശുദ്ധിയുള്ള വെള്ള തുണിയില് പിന്നെ പൊതിഞ്ഞിട്ട് ഈ വെള്ളത്തിൽ ഇങ്ങനെ നമ്മൾ ചാലിക്കാം. നമ്മൾ സാധാരണ ചന്ദനം ചാലിക്കുമല്ലോ, അപ്പൊ അതേപോലെ ഇങ്ങനെ ചാലിച്ചിട്ട് എന്തോ ചെയ്യാം? ഈ വിരലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലെ? മോതിര വിരലാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് അത് ഇച്ചിരി ഒരുപാട് കട്ടിയുമല്ല, എന്നാൽ അധികം ലൂസും അല്ലാത്ത തരത്തില് അതെടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം? ഇതേപോലെ ഇങ്ങനെ വടിച്ചെടുക്കണം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ തേച്ച് വെക്കണം. അത് കഴിഞ്ഞിട്ട് ഈ വിരൽ കൊണ്ട് തന്നെ ഇതിങ്ങനെ നല്ല അമർത്തി ഇങ്ങനെ എടുത്തിട്ട് എന്ത് ചെയ്യണം? അപ്പൊ അമർത്തി വരുമ്പോ നടുക്ക് ചന്ദനം കാണത്തില്ല. അപ്പൊ ഈ 2 സൈഡിലെ ചന്ദനം കാണും. അതിനാണ് നല്ലോണം ഇങ്ങനെ അമർത്തിയിട്ട് എന്ത് ചെയ്യണം? ആ വിരൽ കൊണ്ട് തന്നെ ഇവിടുന്ന് താഴേന്ന് പുരുകത്തിന്റെ അവിടുന്ന് നമ്മൾ ലെവല് ചെയ്ത് ഇങ്ങനെ മേളിലോട്ട് വലിക്കണം. ഇങ്ങനെ ലെവല് ചെയ്ത് ഇങ്ങനെ. അപ്പോൾ നടുക്ക് മിക്കവാറും അധികം കാണത്തില്ല. ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഈ വിരല് ഉപയോഗിച്ചിട്ട് ഈ നടുക്ക് അതിങ്ങനെ നമ്മൾ വീണ്ടും ഇങ്ങനെ ആക്കുമ്പോൾ നടുക്കുള്ളത് അങ്ങ് പോയിട്ട് 2 സൈഡില് ഭഗവാന്റെ 2 പാദങ്ങളാണ് ഈ കാണുന്നത്. അപ്പൊ നടുക്കുള്ളത് നമ്മൾ ഇങ്ങനെ അങ്ങ് എടുക്കും. അപ്പൊ ഇവിടെയും ഓപ്പൺ ആയിട്ടിരിക്കണം, അറ്റത്ത് ഓപ്പൺ ആയിട്ടിരിക്കണം. ഇവിടെ ഇങ്ങനെ യു ഷേപ്പ്, നമ്മുടെ ബ്രഹ്മ ഗൗഡിയ ഇതാണ്, അല്ലെ? സമ്പ്രദായത്തില് ഗൗഡിയ സമ്പ്രദായത്തില് യു ഷേപ്പിലാണ്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? ഒരു യു ഷേപ്പിലായിരിക്കും ഇരിക്കുക. അപ്പൊ നടുക്കുള്ളത് ഇങ്ങനെ, ഈ നടുക്കാണ് ഭഗവാൻ അസ്തുതി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇത് അദ്ദേഹത്തിന്റെ 2 കാലുകളായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താണ്? അപ്പൊ ഇത് ലെവൽഡായിട്ട് വന്ന് വളയാനൊന്നും പാടില്ല എന്നുള്ളത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ മോതിര വിരൽ കൊണ്ട് തന്നെ വീണ്ടും തൊട്ടിട്ട്, കയ്യിൽ നിന്ന് തൊട്ടിട്ട് എന്ത് ചെയ്യുന്ന? ബാക്കി കാണുമല്ലോ, അതിൽ തൊട്ടിട്ട് ഇവിടെ ഇങ്ങനെ എന്ത് ചെയ്യണം? ഇത് മൂക്കിന്റെ ഏതാണ്ട് 3/4 ഭാഗം വരണമെന്നാണ് ബുക്കിൽ കണ്ടത്. ഒന്നുമില്ലെങ്കിൽ പകുതിയെങ്കിലും വരണം. അവിടെ നിന്ന് എന്ത് ചെയ്യണം? അതിന് ഒരു ഇല ഷേപ്പ്, തുളസി ദളമാണ് അവിടെ കാണിക്കുന്നത്. അപ്പൊ തുളസി ദളം നമ്മൾ പടം കണ്ടിട്ടുണ്ടാവും, അല്ലെ? കണ്ടല്ലോ ഇതില്. ഹരേ കൃഷ്ണ, ഇതാ കണ്ടില്ലേ? അപ്പൊ ഒരു തുളസി ദളമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ആ ഷേപ്പില് നമ്മൾ എന്ത് ചെയ്യണം? 2 സൈഡ് ഇങ്ങനെ വന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോഴെന്തായി? ഇത് തിലകമായി. അപ്പൊ ഈ ചാലിക്കുമ്പോൾ തന്നെ നമ്മള് എന്ത് ചൊല്ലണം? അതിന്റെ കൂടെ പറയുന്നുണ്ട്. ചാലിക്കുമ്പോ തന്നെ ഇതാണ്: നിങ്ങളുടെ ഇടത് കൈപ്പത്തിയിൽ ഗോപി ചന്ദനം തടവിക്കൊണ്ട് ഇനി പറയുന്ന ശ്ലോകങ്ങൾ ജപിക്കുക. എന്തൊക്കെയാണ്? ഗോപി ചന്ദനം നിങ്ങളുടെ ഇടത് കൈയിൽ ചാലിക്കുമ്പോൾ, പിന്നെ തിലകം ധരിക്കുമ്പോൾ. അപ്പൊ നമ്മളിങ്ങനെ ചാലിക്കുമ്പോഴേ എന്ത് വേണം? ഇത് ചൊല്ലി തുടങ്ങണം. എന്നിട്ട് തിലകം ഇങ്ങനെ അപ്പോഴും നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. മധ്യഭാഗം വൃത്തിയാക്കി ഒപ്പം ഭഗവാന്റെ ഉചിതമായ രൂപത്തിന്റെ നാമം ജപിക്കണം. അപ്പൊ ഇവിടെ ചൊല്ലി തുടങ്ങണം. അത് കഴിഞ്ഞിട്ട് ചാലിക്കുമ്പോ തന്നെ നമുക്ക് ചൊല്ലാം. എന്നിട്ട് തിലകം ധരിച്ച് എന്നിട്ട് എന്ത് ചെയ്യണം?
മധ്യഭാഗം അവിടെ ചന്ദനം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒരു വിരൽ കൊണ്ട്, ചെറിയ വിരൽ കൊണ്ടിങ്ങനെ മേളിലോട്ട് ആക്കണം. അപ്പോഴത്തേക്ക് അവിടെ വൃത്തിയാകും. അവിടെ ചന്ദനം ഉണ്ടായിരുന്നെങ്കിൽ അതും ആകും. മേളിൽ ഇവിടെ ഓപ്പൺ ആയിട്ട് വേണം വച്ചേക്കാൻ. നമ്മളെ മുടിയുടെ അതുവരെ പോകണമെന്നാണ് ഈ ഇതാണ് ഭഗവാന്റെ കാലുകൾ ഇവിടം വരെ എത്തണം. ഒപ്പം ഉചിതമായ രൂപം എന്ന് വെച്ചാൽ ഭഗവാന് പല നാമങ്ങളുണ്ട് അല്ലേ, പല രൂപത്തിലാണ്. അപ്പൊ പല ആ രൂപം അനുസരിച്ചാണ് നമ്മൾ പേര് കൊടുക്കുന്നത് അല്ലെ, നാമം കൊടുക്കുക. അപ്പൊ കേശവ അല്ലെ, നാരായണ എന്നൊക്കെ പല പേര്, ഗോവിന്ദ എന്നുള്ള പല പല പേരുകളാണ്. അപ്പൊ ഓരോരുത്തർ ഇടുമ്പോഴും ഏത് വേണ ഉചിതമായിട്ടുള്ള പേരുകൾ, ആ പേരിന്റെ നാമമാണ് നമ്മൾ ജപിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ സൂചിപ്പിച്ച സ്ഥലങ്ങളിൽ, ഈ 12 സ്ഥലങ്ങൾ നമ്മൾ കണ്ടല്ലോ, ആ സ്ഥലങ്ങളിൽ തിലകം ധരിക്കുമ്പോൾ ഒരു വരിയിൽ താഴെ നൽകിയിരിക്കുന്ന ശ്ലോകങ്ങൾ ഒരു സമയം ജപിക്കുക. എന്ന് വെച്ചാൽ 1 ടൈം. നമ്മൾ സാധാരണ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറഞ്ഞ് 3 പ്രാവശ്യം നമ്മൾ ചൊല്ലും അല്ലെ. ഇത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി. അതാണ് ഒരു സമയം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം മധ്യഭാഗം വൃത്തിയാക്കുമ്പോൾ, ഭഗവാൻ വസിക്കുന്ന ഇടമാണ് മധ്യഭാഗം അല്ലെ, അവിടെ വൃത്തിയാക്കുമ്പോൾ ഭഗവാന്റെ ഉചിതമായ രൂപത്തിന്റെ നാമം ചൊല്ലുക എന്നാണ്. അപ്പോ ഇതാ ഒരു വരിയില് ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെറ്റിയിലിടുമ്പോൾ ഏതാണ്, ലലാടേ കേശവം ധ്യായൻ, ലലാടേ എന്നാണ്. ലലാടേ കേശവം ധ്യായൻ. ഇവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നതാണ്. ലലാടേ കേശവം ധ്യായൻ എന്ന് ജപിച്ച് നെറ്റിയിൽ തിലകം പുരട്ടുക. തുടർന്ന് അത് തന്നെയാണ്, അവിടെ തന്നെയാണ് നമ്മൾ പാട്ടല്ലാതെ ഗീതം അല്ലാതെ പറയുമ്പോൾ ഓം കേശവായ നമഃ എന്ന് നമ്മൾ ഏതാണ് നടുക്ക് വൃത്തിയാക്കുമ്പോൾ എന്ത് ചെയ്യണം, ഓം കേശവായ നമഃ എന്ന് പറയണം. അപ്പം ഇതാണ് ഇടുമ്പോ ഏതാണ്, ലലാടേ കേശവൻ ധ്യായൻ എന്ന് ചൊല്ലുക. നടുക്ക് വൃത്തിയാക്കുമ്പോൾ ഏത് വേണം, ഓം കേശവായ നമഃ. അപ്പൊ നെറ്റിയിൽ ഇടുമ്പോൾ ഏത് രൂപത്തിലാണ് ഭഗവാനെ സ്മരിക്കുന്നത്, കേശവൻ അല്ലെ, കേശുവിനെ വധിച്ചവൻ അല്ലെ, കേശു എന്ന അസുരനെ വധിച്ചവൻ എന്നാണ് അതിനർത്ഥം. അതിന് വേറൊരു അർത്ഥവും പറയുന്നുണ്ട്. ശിവനും അതേപോലെ ബ്രഹ്മാവും ഒന്ന് ചേരുന്നതാണ് ശിവ. പിന്നെ ഏതാണ്, ഈശൻ എന്ന് പറയുമ്പോ ശിവ, എന്ന് പറയുമ്പോ ബ്രഹ്മാവ് എന്ന, അങ്ങനെ ഒരു അർത്ഥവും അതിനുണ്ട്. അപ്പൊ നമ്മൾ സാധാരണ കേൾക്കുന്നത് കേശു എന്ന അസുരനെ വധിച്ചു എന്നാണ്. അപ്പൊ ഓം കേശവായ നമഃ. അപ്പൊ ഭഗവാനായ കേശവനായ ഭഗവാനെ ഞാൻ നമിക്കുന്നു, നമസ്കരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥമായിട്ട് വരിക. അത് ജപിക്കണം. അപ്പൊ ആദ്യം നമ്മൾ ഇടേണ്ടത് എവിടെയാണ്, നെറ്റിയിലാണ്. അപ്പൊ ലലാടേ കേശവൻ ധ്യായൻ, നെറ്റിയിൽ ഓരോ സ്ഥലമായിട്ട് പറയുന്നു. അടുത്ത് രണ്ടാമത് നമ്മൾ ഇടേണ്ടത് പൊക്കിളിന് മുകളിലായിട്ടാണ്. അപ്പൊ അവിടെ എന്താണ്, നാരായണം അധോധരെ, ഓം നാരായണായ നമഃ എന്നാണ് അവിടെ നമ്മൾ പറയുന്നത്. അപ്പൊ അതിന്റെ ശ്ലോകം ഏതാണ്, നാരായണം അധോധരെ എന്നാണ്. അപ്പൊ പൊക്കിളിന് മുകളിൽ ഇടുമ്പോ ഓം നാരായണായ നമഃ അല്ലെങ്കിൽ നാരായണം അധോധരെ എന്നാണ്. അടുത്ത് നമ്മൾ മൂന്നാമത് ഇടുന്ന, ഇതിന്റെ ഓർഡർ അനുസരിച്ച് വേണം നമ്മൾ ഇടാനും. അപ്പൊ ഇവിടെ നാരായണ രൂപത്തിലുള്ള ഭഗവാനെയാണ് നമ്മൾ സ്മരിക്കുന്നത്. അടുത്ത് ഏതാണ്, നെഞ്ചത്തിടുമ്പോൾ ഏതാണ്, ഭക്ഷസ്ഥലേ മാധവം തു. ഭക്ഷാന്നില്ല, വെറും ഭക്ഷാന്നേള്, ഭക്ഷസ്ഥലേ മാധവം തു എന്നാണ്. അപ്പൊ അവിടെ എന്താണ്, ഭക്ഷസ്ഥല മാധവ, ഓം മാധവായ നമഃ എന്നാണ് നമ്മൾ പറയുന്നത്. ഓം മാധവായ നമഃ. അടുത്ത് തൊണ്ടഭാഗത്ത് ഇവിടെ ഇതിന് താഴെയായിട്ട് ഇങ്ങനെയാണ് ഇടുന്നത്. അപ്പൊ എന്ത് ചൊല്ലാം, ഗോവിന്ദം കണ്ഠ കൂപകെ. അപ്പൊ അവിടെ ഓം ഗോവിന്ദായ നമഃ എന്നാണ്, ഓം ഗോവിന്ദായ നമഃ എന്നാണ് അവിടെ ചൊല്ലേണ്ടത്. അത് കഴിഞ്ഞ് വയറിന്റെ വലതുവശത്ത് ചൊല്ലുമ്പോ അപ്പൊ അവിടെ നമുക്ക് ഇടത് കൈ കൊണ്ട് ഇടാൻ പറ്റത്തുള്ളൂ. അവിടെ ഇടത് കൈ ആണെങ്കിലും വിരൽ ഏത് തന്നെ, മോതിര വിരൽ തന്നെയാണ്. വിഷ്ണും ച ദക്ഷിണേ കുസ്രു എന്നാണ്. വിഷ്ണും ച ദക്ഷിണേ കുസ്രു എന്നാണ്. അപ്പൊ ഇവിടെ അക്ഷര പെശക് വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ഓം വിഷ്ണുവ
സോറി, ഓം വിഷ്ണുവേ നമഃ എന്നാണ്. ഓം വിഷ്ണുവേ നമഃ എന്നാണ്. ഓം വിഷ്ണുവേ നമഃ എന്നാണ്. അടുത്ത് നമ്മൾ ഇടുന്നത് വലത് ഭുജം, അതായത് എവിടെയാണ് നമ്മുടെ മുട്ടിന് വലതുവശത്ത് മുട്ടിന്, കൈയുടെ മുട്ടിന് മേളിലായിട്ടാണ്. അപ്പൊ പറയേണ്ടത് ഇതാണ് ബാഹൗച മധുസൂദനം, ബാഹൗച മധുസൂദനം. അപ്പൊ അവിടെ പ്രചോദനം ഓം മധുസൂദനായ നമഃ. അത് കഴിഞ്ഞ് വലത് തോളില്, ഇപ്പൊ വലത് ഇവിടെ ആയിട്ടല്ലേ, അപ്പൊ ഇവിടെ ഇടുമ്പോ ത്രിവിക്രമം കന്ധരേത്തു. അപ്പൊ ഓരോ ഭാഗത്തിന്റെ പേരാണ് ഇവിടെ പറയുന്നത്. ത്രിവിക്രമം എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഒരു മധു എന്ന് പറയുന്ന അസുരനെ വധിച്ചു അല്ലെ. പിന്നെ ത്രിവിക്രമം എന്ന് വെച്ചാൽ 3 ലോകങ്ങളുടെയും അധിപൻ, ആകാശം ഭൂമി പാതാളം, 3 ലോകങ്ങളുടെയും അധിപനാണ്. അപ്പൊ ത്രിവിക്രമം കന്ധരേത്തു. അപ്പൊ വലത് തോളിലിടുമ്പം ത്രിവിക്രമായ നമഃ എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വയറിന്റെ ഇടതുവശത്ത് ഇടുമ്പം ഏതാണ് വാമനം, അവിടെയും പാശുകെ എന്നാണ്. വാമനം ഏതാണ് വാമനം വാമപാശുകെ എന്നാണ്. വാമനം വാമപാശുകെ എന്നാണ്, പാശുകെ എന്നാണ്. അപ്പൊ അവിടെ എന്താ ഓം വാമനായ നമഃ, ഓം വാമനായ നമഃ. എന്നിട്ട് ഇടത് ഭുജം മേളില്, സോറി ഇവിടെ ഈ സൈഡ് ഇവിടെ ആയിട്ട് ഇടുമ്പം എന്താണ് പറയുക, ശ്രീധരം വാമന ബാഹൗച, ശ്രീധരം വാമന ബാഹൗച. അപ്പൊ നമ്മൾ പറയേണ്ടത് ഓം ശ്രീധരായ നമഃ, ശ്രീ ധരിച്ചവൻ അല്ലെ, അതാണ് ശ്രീധരം എന്ന് പറയുന്നത്, ലക്ഷ്മി ദേവി ധരിച്ച. ഇപ്പൊ ലക്ഷ്മി ദേവി ഭഗവാന്റെ ഹൃദയത്തിൽ അല്ലെ കുടികൊള്ളുന്നു എന്നാണ്. അപ്പൊ ശ്രീധരായ നമഃ എന്നാണ്. പിന്നെ ഇടത് തോളില് ഇവിടെ മേളിലായിട്ട് ഇടുമ്പോ ഹൃഷീകേശം തു കന്ധരെ, ഹൃഷീകേശം തു കന്ധരെ. അപ്പൊ എന്താ പറയേണ്ടത് ഓം ഹൃഷീകേശായ നമഃ, ഓം ഹൃഷീകേശായ നമഃ. അത് കഴിഞ്ഞിട്ട് എന്താ കഴുത്തിന്റെ പുറകില് മുകൾ ഭാഗത്തിടണം. അപ്പൊ എന്താ പറയുന്നത് പൃഷ്ഠേജ പത്മനാഭഞ്ച, പൃഷ്ഠം എന്ന് വെച്ചാൽ പുറകുവശം എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഓം പത്മനാഭ, ഓം പത്മനാഭായ നമഃ, ഓം പത്മനാഭായ നമഃ. എന്നിട്ട് താഴെ പുറം അല്ലെ, നമ്മുടെ വയറിൽ അവിടെ ഇട്ടതുപോലെ തന്നെ ബാക്കിലും അതേപോലെ ഇടും, ആ ലെവലിൽ തന്നെ ഇടുന്നു. അപ്പൊ എന്താ പറയുന്നത് കഡ്വാം ദാമോദരം നസ്യേത്, കഡ്വാം ദാമോദരം നസ്യേത് എന്നാണ് ഓം. അപ്പൊ അവിടെ എന്താ പറയുന്നത് ഓം ദാമോദരായ നമഃ. അപ്പൊ പത്മനാഭായ നമഃ, നാഭിയിൽ നിന്ന് പത്മം അല്ലെ വന്നത് അല്ലെ, അതുകൊണ്ടാണ് പത്മനാഭം എന്ന് പറയുന്നത്. ദാമോദരൻ ഉദരത്തില് ഏതാണ് ദാമം കെട്ടിയത് അല്ലെ. അപ്പൊ ആരാണ് കെട്ടിയത് ഉദരത്തില്? ദാമോദര മാസത്തിൽ നമ്മൾ ഭഗവാനെ പ്രത്യേകിച്ച് പൂജിക്കുകയും ചെയ്യുന്നു. ആരാ കെട്ടിയത്? ഹരേ കൃഷ്ണ. വയറില് കയറ് കെട്ടിയത് ആരാണ്? യശോദാമാത. അപ്പൊ അതുകൊണ്ടാണ് ദാമോദരം എന്ന പേര് വന്നത് അല്ലെ. അപ്പം കഡ്വാം ദാമോദരം നസ്യേത് എന്നാണ്. അപ്പൊ അവിടെ നമ്മൾ ഓം ദാമോദരായ നമഃ. അപ്പൊ ഇത് നമ്മൾ ബൈഹാർട്ട് ചെയ്യേണ്ട ഒന്നാണ്. അപ്പൊ ശ്ലോകം പഠിക്കുകയും അതേപോലെ തന്നെ ഓരോരുത്ത് ഇടമ്പഴത്തേക്ക് അതിന് ഉചിതമായിട്ടുള്ള നാമം പറയുകയും വേണം. അത് ഭഗവാനെ പ്രേസ് ചെയ്തുകൊണ്ടാണ് നമ്മളിത് ഇടുന്നത് അല്ലെ. അപ്പൊ ഭഗവാനെ നമ്മുടെ ശരീരത്തില് 12 സ്ഥലങ്ങളില് ഭഗവാനെ നമ്മൾ സ്ഥാപിക്കുകയാണ്. അപ്പൊ അത് എങ്ങനെയാണ് നാമം ഉരുവിട്ട് വേണം ഭഗവാൻ ആത്മീയ ശക്തിയെ നമ്മുടെ ശരീരത്തില് നമ്മൾ പ്രവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ 12 സ്ഥലം എന്ന് പറയുന്ന ഈ ആത്മീയ ശക്തിയെ അനായാസം ആഗിരണം ചെയ്യാൻ പറ്റിയ 12 സ്ഥലങ്ങളാണ് ഈ 12. അപ്പൊ അത് നമുക്ക് തോന്നുന്ന പോലെയല്ല നമ്മൾ ഇടേണ്ടത്. അപ്പൊ വിഷ്ണുവിന്റെ പാതാരബിന്ദങ്ങളുടെ പ്രതീകമാണ് ഇതെന്ന് തിലകം എന്ന് പത്മപുരാണവും അതേപോലെ തന്നെ യജുർവേദവും. പത്മപുരാണത്തിലാണ് ഭഗവാനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് അല്ലെ. പിന്നെ യജുർവേദവും ഇതിനാണ് വേദത്തില് പ്രധാനമായിട്ടും ഭഗവാനെ ഇങ്ങനെ പ്രൈസ് ചെയ്യുന്നത് എല്ലാം യജുർവേദമാണ്. അപ്പൊ യജുർവേദത്തിലും യജ്ഞപ്രധാനമായതെന്നാണ് യജുർവേദത്തിനെ പറയുന്നത്. അപ്പൊ യജ്ഞം ആണിത്, ഭഗവാന്റെ നാമം ഉച്ചരിക്കുകയും ഭഗവാനെ നമ്മുടെ ശരീരത്തിൽ കുടിയിരുത്തുകയും ചെയ്യുന്നതാണ് അല്ലെ. അപ്പൊ അതിലും
പറയുന്നത് ഏതാണ് യജുർവേദത്തിലും പറയുന്നു, പത്മപുരാണത്തിലും പറയുന്നു. ഇത് ഭഗവാന് നമ്മൾ എന്ത് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളുടെ പ്രതീകമാണ് ഈ തിലകം. അത് നമ്മുടെ ശരീരത്തില് 12 സ്ഥലത്ത് ശരീരത്തിന് ആഗിരണം ചെയ്യാൻ പറ്റുന്ന 12 സ്ഥലത്ത് നമ്മൾ സ്ഥാപിക്കുകയാണ് എന്നാണ്. അപ്പൊ ഇതിടുന്നതിന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതുണ്ട് അല്ലെ, ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം വിഷ്ണവേ നമഃ, ഓം മധുസൂദനായ നമഃ, ഓം ത്രിവിക്രമായ നമഃ, ഓം വാമനായ നമഃ, ഓം ശ്രീധരായ നമഃ, ഓം കൃഷികേശായ നമഃ, ഓം പത്മനാഭായ നമഃ, ഓം ദാമോദരായ നമഃ. അപ്പൊ ഈ വൈഷ്ണവ ഗീതങ്ങളിൽ ഇത് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഈ വാട്സപ്പിൽ വരുമല്ലോ, യൂട്യൂബില് ഷെയർ ചെയ്യുമല്ലോ, അപ്പൊ അതൊന്ന് നോക്കി എഴുതി വെച്ച് പഠിക്കുക. അപ്പൊ എന്തായാലും നമ്മൾ തിലകം ചാർത്തണം. അപ്പൊ ഇത് തിലകം ചാർത്തുന്നതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് ബാക്കി വരികയാണെങ്കിൽ അത് ഇതാണ് ജെൻസിന്, പ്രഭുമാർക്ക് ചെയ്യേണ്ടതാണ്. ശിഖം ഉണ്ട് അല്ലെ, ശിഖ. അപ്പൊ ശിഖപ്രദേശം തിലകം കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടില്ല ഈ പടത്തില്. പകരം എന്ത് ചെയ്യണം, വലത് കൈ കഴുകിയ ശേഷം ബാക്കിയുള്ള വെള്ളം എന്നല്ല, ഈ ചന്ദനം എന്ത് ചെയ്യണം, ശിഖയ്ക്ക് മേൽ വയ്ക്കണം, പുരട്ടണം. എന്നിട്ട് ഏത് പറയണം, ഓം വാസുദേവായ നമഃ എന്ന് ജപിച്ചുകൊണ്ടാണ് തടവേണ്ടത്. അപ്പൊ ഇവിടെ വെള്ളമല്ല, ബാക്കി ചന്ദനമാണ്. അപ്പൊ അത് പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആയിട്ട് വരുന്ന. അപ്പൊ ഓം വാസുദേവായ നമഃ അല്ല, വസുദേവപുത്രനായ വാസുദേവന് ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വേണം ബാക്കി വരുന്ന ചന്ദനം ആരിടുന്നത്, പ്രഭുമാര് ഇടുന്നതാണ്. അവരുടെ ശിഖയിലാണ് അത് അവർ ചാർത്തുക എന്നാണ് ബാക്കി വരുന്നത്. അപ്പൊ നമ്മൾ ആവശ്യത്തിന് എടുത്താൽ മതി എന്നാണ് ഉദ്ദേശിക്കുന്നത്, കളയാതിരിക്കാനായിട്ട്. ഇത് നമുക്ക് വാങ്ങിക്കണമെങ്കിൽ അതിന് പൈസയുണ്ട്, വിലയുണ്ട്. പിന്നെ എപ്പോഴും നമുക്ക് വാങ്ങാനും പറ്റത്തില്ല. അപ്പൊ അത് പ്രത്യേക കടകളിലൊക്കെ നമുക്ക് കിട്ടുള്ളൂ, എല്ലായിടത്തും ഇത് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് ഒരു അപൂർവ വസ്തുവായിട്ട് കണ്ട് ആവശ്യത്തിന് മാത്രം നമ്മൾ ഉപയോഗിക്കുക. ഒട്ടും പാഴാക്കി കളയാതെ നമ്മൾ ശ്രദ്ധയോടെ അത് ഉപയോഗിക്കണം എന്നുള്ളതാണ്. പിന്നെ ഇതില് പറയുന്നുണ്ട്, ഇത് നമ്മളെ ശരീരത്തെ ശുദ്ധീകരിക്കുന്നതാണ് ഈ ചന്ദനം അല്ലെ, ഗോപി ചന്ദനം ചാർത്തുന്നത് നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുക. അപ്പൊ നമ്മൾ ചാർത്തുമ്പോ തന്നെ നമ്മൾ ഈ 12 നാമങ്ങൾ ഉരുവിടുന്നു അല്ലെ, ഭഗവാനെ നമ്മുടെ മനസ്സിൽ സ്മരിച്ചാണ് ഇത് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ്, നമ്മൾ സ്മരണം ഒക്കെ വരുന്നു, പിന്നെ നമ്മൾ ചൊല്ലുന്നു, കീർത്തനം ചെയ്യുന്നു, നമ്മൾ ശ്രവിക്കുന്നു. അപ്പൊ ആദ്യത്തെ 3 ശ്രവണം, കീർത്തനം, സ്മരണം, ഇപ്പൊ 3 ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ തിലകം ചാർത്തുന്നത് തന്നെ. അപ്പൊ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മനസ്സും അതേപോലെ ചാർത്തുന്നത് കൊണ്ട് തന്നെ ഭഗവാനെ ധ്യാനിച്ച് ഭഗവാന്റെ അഭിസംബോധന ചെയ്ത് നമ്മൾ ചെയ്യുമ്പം, പ്രകീർത്തിച്ച് ചെയ്യുമ്പം നമ്മുടെ ശരീരത്തിനെ എന്ത് ചെയ്യുന്നു, അത് ശുദ്ധമാക്കുന്നു എന്നാണ്. അതേപോലെ തന്നെ ഈ ചന്ദനം ഇങ്ങനെ കുറി ഇടുമ്പോ എന്താണ്, തിലകം ഇടുമ്പോ അത് നമ്മുടെ ഒരു സുരക്ഷയും കൂടെയാണ്. ഭഗവാൻ നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളുന്നു അല്ലെ. അപ്പൊ നമ്മളെ എല്ലാത്തിൽ നിന്നും നമ്മളെ സുരക്ഷിതമാക്കുകയാണ്, മറ്റു ജീവജാലങ്ങളിൽ നിന്നും അതേപോലെ സ്പിരിറ്റ്സിൽ നിന്നും എല്ലാം നമ്മളെ ശുദ്ധമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മരണസമയത്തും ഒക്കെ കുറി നമ്മുടെ ശരീരത്തിൽ, ഈ തിലകം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത് നല്ലതാണ്. അപ്പോ എന്താണ്, യമകിങ്കരന്മാർക്ക് വേർതിരിച്ചറിയാൻ പറ്റും. അപ്പൊ ആ സ്ഥലത്തോട്ട് അവരെ തിരിഞ്ഞു നോക്കത്തില്ല എന്നാണ് പറയുക. അപ്പൊ അതേ വേറൊന്ന് എന്താണ്, ഈ കുറി കാണുമ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലാകും ഇയാൾ ഒരു വിഷ്ണു ഭക്തനാണ്, ഒരു വൈഷ്ണവനാണ് എന്നതാണ് ഈ തിലകം കാണിക്കുന്നത് അല്ലെ. ഒരു വൈഷ്ണവനാണെന്നുള്ളതിന്റെ തെളിവാണിത്. അതേപോലെ തന്നെ ഇത് കാണുന്ന വേറൊരാള്, അദ്ദേഹം ഭക്തനല്ലെങ്കിൽ പോലും ഇത് കാണുമ്പോൾ ഒരു അട്രാക്ഷൻ വരും അല്ലെ, അതിൽ ആകർഷണം വന്നിട്ട് അവരും എന്താണ്, ഇതെന്താ ഏതാ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങും. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കതിൽ താല്പര്യം വരും. അവരും എന്ത് ചെയ്യും, ഈ കുറിയൊക്കെ ഇടാനായിട്ട്, തിലകം ചാർത്താനായിട്ട് അവര് ശ്രമിക്കും. അപ്പോൾ അവര് മറ്റുള്ളവരെ നമുക്ക്
കുറി കൊണ്ട് തന്നെ സ്വാധീനിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അവരെ ക്രമേണ നമുക്ക് കൃഷ്ണാവബോധത്തില് കൊണ്ടുവരാനും സാധിക്കും. അപ്പൊ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാനെ ഓർക്കുന്നു, അല്ലെ? നാമം പറയുന്നു. ഇതെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ നാമങ്ങൾ ശ്രവിക്കുന്നു, കീർത്തനം ചെയ്യുന്നു, സ്മരിക്കുന്നു. അപ്പൊ നമുക്കും കുറച്ചും കൂടെ കൃഷ്ണാവബോധത്തിൽ വരാനായിട്ട് നമുക്ക് സാധിക്കും. കേൾക്കുന്ന ആളിനും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കാം. അങ്ങനെ പല പല ഉപയോഗങ്ങളാണ് ഇതുകൊണ്ട് ഉണ്ടാകുന്നത്. ഇതിനെ പറയുന്നത് ഊർധപുണ്ഡ്രം എന്നാണ് പറയുന്നത്. ഊർധപുണ്ഡ്രം എന്നാണ്. അപ്പൊ ഈ ചന്ദന തിലകം ചാർത്തുന്നതിന്റെ പേര് ഊർധപുണ്ഡ്രം എന്നാണ്. അപ്പൊ അത് ലംബമായിട്ടാണ് ഇടുന്നത്, എന്നുവെച്ചാൽ മേളിലോട്ട്, അല്ലെ? ഇങ്ങനെ തിരിച്ചല്ല. ഇങ്ങനെ കുറിയിടുന്നത് മിക്കവാറും ആരായിരിക്കും? ശിവഭക്തരാണ്, അല്ലെ? 3 വരയിൽ ഇങ്ങനെ കുറിയിടുന്നത് ശിവഭക്തരാണ്. അപ്പൊ അത് ഹൊറിസോണ്ടലായിട്ട്, ഇത് വെർട്ടിക്കലായിട്ടാണ്, അല്ലെ? ലംബം ആയിട്ടാണ്. അപ്പൊ അത് വൈഷ്ണവർ ഇങ്ങനത്തെ കുറി തന്നെയാണ് ഇടേണ്ടത്. മറ്റ് ഇങ്ങനെയുള്ള കുറി ഇടാൻ പാടില്ല എന്നാണ്. അപ്പോ ശുദ്ധ ശിവഭക്തര് 3 വരയിടും, അല്ലെ? അല്ലാത്തവര് 1 വര ഇങ്ങനെ ഇട്ടേക്കും. അപ്പൊ അതല്ല നമുക്ക് വേണ്ടത്. പിന്നെ ഏതാണ്? ലംബാകൃതിയിലുള്ള ഭഗവാന്റെ 2 പാതാരവിന്ദങ്ങള് പ്രതിനിധീകരിക്കുന്ന തിലകമാണ് നമ്മൾ ചാർത്തേണ്ടത് എന്നാണ്. അപ്പൊ ഊർധപുണ്ഡ്രം ഭഗവാന്റെ ശരണാഗതിയെ, നമ്മൾ ഭഗവാനെ ശരണം പ്രാപിച്ചിരിക്കുന്നു എന്നതിന് തെളിവ്. നമ്മളിപ്പോ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോ ഇങ്ങനെ പറയും, അല്ലെ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. എന്തിനായി കൈ ഉയർത്തുന്നത്? അതും ഭഗവാന് നമ്മൾ ശരണം പ്രാപിച്ചിരിക്കുന്നു. യുദ്ധത്തിലെല്ലാം വെള്ളക്കൊടി കാണിക്കുന്ന പോലെയാണ്, അല്ലെ? അപ്പൊ ഭഗവാന് നമ്മൾ ശരണം പ്രാപിച്ചിരിക്കുന്നു എന്നതിന് തെളിവാണ് ഇങ്ങനെ നമ്മൾ കൈവയ്ക്കുന്നത്, കൈ ഉയർത്തി ഇങ്ങനെ വെക്കുന്നത്. ഞാൻ ശരണാഗതി പ്രാപിച്ചിരിക്കുന്നു ഭഗവാനെ എന്നുള്ളതാണ് കാണിക്കുക. അപ്പൊ ഇത് മനസ്സിലായോ? ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കും. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഇത് ആദ്യം പറഞ്ഞ 12 പേര് ഇപ്പൊ നമ്മൾ പറയണോ? വേണ്ടല്ലോ. എന്താ? ലാലയുടെ കേശവാദി അത് നമ്മൾ പറയണം. അത് പറഞ്ഞില്ലേ? അതും കൂടെ പറയണം. ഇത് വേണമെങ്കിൽ ഞാൻ നമ്മുടെ ഗ്രൂപ്പില് പിന്നെ ഇതെടുത്തിടാം. അറിയില്ലെങ്കിലും വൈഷ്ണവ ഗീതങ്ങൾ ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഇത് കാണാം. ഞാൻ ഗ്രൂപ്പിൽ ഇട്ടേക്കാം. മാതാജി, വൈഷ്ണവ ഗീത പുസ്തകത്തിൽ മറ്റേത് മാത്രമല്ലേ ഉള്ളൂ മാതാജി? ഓം കേശവായ നമ, ഓം നാരായണ നമ. 2 വൈഷ്ണവ ഗീതങ്ങൾ 2 ബുക്കുണ്ട് മാതാജി. മറ്റു ചെറുതില് പിന്നെ ഇത് മാത്രമേ കാണുള്ളൂ. കേശവായ നമഃ എന്നുള്ള മന്ത്രം കാണുള്ളൂ. മറ്റേ മന്ത്രം ഏതാണ്? ഈ ശ്ലോകം പോലെയുള്ള മന്ത്രം പുതിയ വൈഷ്ണവ ബുക്കിലാണ്, ഗീതങ്ങളിലാണ് ഉള്ളത്. അപ്പൊ ഞാൻ ഗ്രൂപ്പില് ഫോട്ടോ എടുത്തിട്ടേക്കാം. ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും അപ്പൊ നമ്മളത് പഠിക്കണം. ലലാടേ കേശവം ധ്യായേൻ നാരായണം മധോദരേ വക്ഷസ്ഥലേ മാധവം തോ ഗോവിന്ദം കണ്ഠകോപകേ വിഷ്ണും ച ദക്ഷിണേ കുശ്രോ ബാഹൗ ച മധുസൂദനം ത്രിവിക്രമം കന്ധരേ തോ വാമനം വാമപാർശ്വകേ ശ്രീധരം വാമബാഹൗ തോ ഹൃഷീകേശം തു കന്ധരേ പൃഷ്ഠേ. ഇവിടെ എന്താണ് പറഞ്ഞ? പൃഷ്ഠേ ച പത്മനാഭം ച ഖഡ്വാം ദാമോദരം ന്യസേത്. ഇതിലെ പുഷ്ഠ എന്നാണ് കിടക്കുന്ന ബുക്കില്. അപ്പൊ ഏതാണ്? പുറകുവശത്ത് മേളിലിടുന്നതാണ്, കഴുത്തിന്റെ ബാക്ക് സൈഡ് ഇടുന്നതാണ്. അപ്പൊ ഈ ശ്ലോകം നമ്മളിതൊരു മന്ത്രമാണ്, ശ്ലോകമല്ല, മന്ത്രമാണ്. അപ്പൊ മന്ത്രം നമ്മൾ അത്രയും ബഹുമാനത്തോടെയാണ്, ഭക്തിയോടെയാണ് നമ്മൾ ഉരുവിടേണ്ടത്. മന്ത്രങ്ങളെല്ലാം ശ്ലോകത്തിനേക്കാൾ പ്രാധാന്യമാണ് മന്ത്രം. അപ്പം ഒട്ടും നമ്മൾ തെറ്റാൻ പാടില്ല എന്നുള്ളതാണ് മന്ത്രം. ഉപനിഷത്തിലൊക്കെ പറയുന്നത് മന്ത്രമൊന്നും ശ്ലോകമൊന്നുമില്ല. അപ്പൊ ഇത് ഇട്ടേക്കാം. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ നമുക്ക് അടുത്തതിലോട്ട് പോകാം. ഹരേ കൃഷ്ണ. അപ്പൊ ബാക്കി ശിഖയിൽ പുരട്ടുമ്പോ ഓം വാസുദേവായ നമഃ എന്നുള്ളതാണ്.
അടുത്ത് നമ്മള് നമ്മുടെ ശരീരത്തിന്റെ ഒരു പ്രധാന ഇതാണ് ഭാഗമായിട്ട് തന്നെ നമ്മൾ ഏതിനൊക്കെ കരുതുന്നു, തുളസി കണ്ഠിമാലയും കരുതുന്നു അല്ലെ. ഈ തിലകം ചാർത്തുന്നത് പോലെ തന്നെ ഊർധ്വപുണ്ഡ്രം അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് തുളസിമാല. ലായാണ് ലാ വന്നിരിക്കുന്നത്. തുളസി അത് കണ്ഠിമാല എന്നാണ് പറയുന്നത്. കഴുത്തിൽ അണിയുന്നത് കൊണ്ടാണ്, കണ്ഠത്തിൽ അണിയുന്നത് കൊണ്ട് അതിനെ കണ്ഠിമാല. അപ്പൊ ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്. കണ്ഠിമാല ഒരു വൈഷ്ണവൻ ധരിക്കണം എന്നുള്ളതാണ്. അത് പലതരത്തിലുള്ള കണ്ഠിമാല ധരിക്കുന്നു. 1 ലെയർ ഉള്ളത്, 2 ലെയർ, 3 ലെയർ, അങ്ങനെ പല കണ്ഠിമാലകൾ ധരിക്കാറുണ്ട്. അത് തുളസി കൊണ്ടാണ് അതുണ്ടാക്കുന്നത്. തുളസിയുടെ തണ്ടിൽ നിന്നാണ് അതുണ്ടാക്കുക. അതാണ് നമ്മൾ ധരിക്കുന്ന ഈ മാല. അത് ശരിയായിട്ടുള്ള തുളസി മാല നമുക്ക് കിട്ടണമെങ്കിൽ ഇസ്കോണിൽ നിന്ന് തന്നെ വാങ്ങണം. അല്ലാത്തതെല്ലാം ഫേക്ക് ആയിട്ടുള്ള പറയുന്ന ശരിയായിട്ടുള്ളതായിരിക്കത്തില്ല മറ്റു കടകളിൽ നിന്ന് കിട്ടുന്നത്. അതവിടെ ശരിയായിട്ടുള്ള തുളസിമാല വേണമെന്ന് പറയുമ്പോൾ തന്നെ കടക്കാർ പറയാം അതിവിടെ ഇല്ല, ഇസ്കോണിലേ ഉള്ളൂ എന്ന് പറയാം. കാരണം എന്താണ്? ഡ്യൂപ്ലിക്കേറ്റ് ആണ് അവരുടെ കടയിൽ കുറഞ്ഞ വിലയ്ക്ക്. കാരണം എന്താണ്? സാധാരണക്കാര് വെറുതെ ഇപ്പൊ ഒരു സീസൺ ആകുമ്പോൾ മാല വാങ്ങിക്കുന്ന ഇതാണ്. അത് കാരണം ശരിയായിട്ടുള്ള മാല ഇസ്കോണിൽ നിന്ന് തന്നെ വാങ്ങിക്കണം. അടുത്തുള്ള ഇസ്കോണിൽ നിന്ന്, അല്ലെങ്കിൽ ചോദിച്ചാൽ അവർ അയച്ചു തരികയും ചെയ്യും. അപ്പൊ ഇവിടെ മാല ആരെങ്ങനെ ധരിക്കണം എന്നുള്ളത് ഇവിടെ പറയുന്നത്. ദീക്ഷ സ്വീകരിക്കുന്ന ഭക്തർ പരമ്പരാഗതമായി 3 ഇഴകളിൽ കണ്ഠിമാല ധരിക്കുന്നു. 3 ലെയറായിട്ടുള്ള കണ്ഠിമാലയാണ് ദീക്ഷ സ്വീകരിക്കുന്ന ഇനിഷ്യേഷൻ എടുക്കുന്നവര് ധരിക്കുക. 3 സാഹചര്യങ്ങൾ തടയുന്നില്ലെങ്കിൽ മാല തൊണ്ടയുടെ അടിഭാഗത്ത് ചുറ്റിയിരിക്കണം. അത് വ്യക്തമായി കാണേണ്ടതുമാണ്. അപ്പൊ നമ്മൾ മാല മൂടി വെക്കണ്ട എന്നുള്ളതാണ്. കാരണം എന്താണ്? ഇത് വൈഷ്ണവൻ എന്നുള്ളതിന്റെ ഒരു അടയാളമാണ്. തിലകം പോലെ തന്നെ കണ്ഠിമാലയും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കാണത്തക്ക തരത്തിൽ തന്നെ നമ്മൾ ധരിക്കണം. കഴുത്തില് ചുറ്റും എന്ന് പറയുമ്പം തൊണ്ടയിൽ തന്നെ താണു പോകാതെ ചുറ്റും. പിന്നെ നമുക്ക് ചിലർക്ക് തൈറോയിഡ് അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർക്കാണെങ്കിൽ ഇച്ചിരി താഴ്ത്തിയിടാം എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും അത് എല്ലാവരും കാണുന്ന തരത്തിലാണ് അത് ഇടേണ്ടത് എന്നുള്ളതാണ്. ദീക്ഷ ലഭിക്കാത്തവർക്ക് 1 ഇഴയിൽ മാത്രം കണ്ഠിമാല ധരിക്കാം. അപ്പോ തുടക്കക്കാരാണ് ഈ ഒരു ലെയറായിട്ടുള്ള മാല ധരിക്കുന്നത്. അത് തന്നെ പല തരത്തിലും സൈസിലുണ്ട്. പല സൈസില് വളരെ കുഞ്ഞായിട്ടുള്ളതുണ്ട്, കുറച്ചുകൂടെ വലുത്. ചിലരേതാണ് നമ്മൾ ജപിക്കുന്ന മാലയുണ്ടല്ലോ, തുളസിമാല ജപിക്കുന്ന ഒരു മീഡിയം സൈസ്, അതുവരെ ഇടാറുണ്ട്. വലിയ ആരാണ് പ്രഭുമാര് അല്ലെ, പ്രഭുമാര് അങ്ങനെ വലിയ മാലയിടും. നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, വൈഷ്ണവ പ്രഭുമാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അവർ വലിയ മാലയായിരിക്കും ഇട്ടേക്കുക. അപ്പൊ അത് അവർ ശരിക്കും ചുറ്റിയിട്ടായിരിക്കും ഇടുക, കഴുത്തിൽ ചേർന്ന് കിടക്കും. അപ്പൊ അത് 1 ഇഴയാണെങ്കിൽ തുടക്കക്കാരാണ്. ചിലര് 2 ഇഴ. ഇപ്പൊ 2 ഇഴ ഇസ്കോൺ പറയുന്നില്ല, പക്ഷെ ഒരുപാട് പേര് 2 ഇഴ, ഞാനും ദീക്ഷ എടുക്കുന്നതിന് മുമ്പ് 2 ഇഴയിലാണ് ഇട്ടിരുന്നത്. അത് പറയുന്നത് നമ്മൾ ആത്മീയതയിൽ പുരോഗമിക്കുന്ന അനുസരിച്ച് നമുക്ക് 1 മാറി 2 ഇടാം എന്നുള്ളതാണ്. 2 ഇഴ ഇതിലൊക്കെ വായിച്ചതാണ്. 2 ഇഴ ഉള്ളത് ഇടാം. നമ്മൾ അത്രത്തോളം പുരോഗമിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദീക്ഷ എടുക്കാനൊക്കെ ആ സ്ഥലത്തിലെത്തുമ്പോൾ നമുക്ക് 2 ഇഴ ഇടാം. പിന്നെ ദീക്ഷ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് അവിടുന്ന് പുതിയ മാല തരും, ജപമാലയും തരും, അതേപോലെ തന്നെ കണ്ഠിമാലയും തരും. പുതിയതാ തരിക. ആ പുതിയത് 3 ലെയറിൽ ഇടാൻ വേണ്ടിയിട്ട് ഉള്ള വലിയ നീളം കൂടിയതായിരിക്കും തരിക. അപ്പൊ അത് ഇടേണ്ടതാണ്. പിന്നെ അതേപോലെ ജപമാലയും വലുതായിരിക്കും, നമുക്ക് സാധാരണക്കാളും വളരെ വലിയതായിരിക്കും നമുക്ക് ദീക്ഷ എടുക്കുന്ന സമയത്ത് തരുന്നത്. അത് സൈസ് വ്യത്യാസത്തിൽ ഇങ്ങനെ ഒരു ഡിസെൻഡിങ്, ഏറ്റവും വലുത് കുറഞ്ഞ് അങ്ങനെ വരുന്ന തരത്തിലുള്ള വലിയ മാലയാണ് നമുക്ക് ദീക്ഷ എടുക്കുമ്പോൾ ജപമാലയായിട്ടും കിട്ടുന്നത്. ബാഗുമായിട്ട് തരും, ജപം സഞ്ചിയുമായിട്ടാണ് തരിക. അപ്പൊ ഇവിടെ ഇതിന്റെ ഉപയോഗം എന്താണെന്ന് ഇവിടെ പറയുന്നു.
അത് തന്നെ 2 തരത്തില് മാലയുണ്ട്. ഒന്ന് കൃഷ്ണ തുളസി കൊണ്ട് ഉണ്ടാക്കുന്നതും ഉണ്ട്, പിന്നെ സാധാരണ തുളസി, വെള്ള തുളസി കൊണ്ട് ഉണ്ടാക്കുന്ന മാലകളും ഉണ്ട്. അപ്പോ 2 തരത്തിലുള്ള മാലകളും ഉണ്ട്. അപ്പൊ നമ്മൾ സാധാരണ ഇസ്കോണില് ഏതാണ് വെള്ള നിറത്തിലുള്ളതാണ് കൂടുതൽ ഉപയോഗിച്ച് കാണുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ കഴുത്തിൽ അണിയുന്ന തുളസി മാല ഒരു ഭക്തൻ ഭഗവാനോട് ശരണാഗതി പ്രാപിച്ചതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ തിലകം പോലെ തന്നെ ഭഗവാന് ശരണാഗതി പ്രാപിച്ചതാണ് ഏതും സൂചിപ്പിക്കുന്നത്, ഈ കണ്ടിമാലയും. അതിനാൽ കഴുത്തിൽ തുളസി മാല ധരിക്കുന്ന ഒരാൾ ഭഗവാന് പ്രിയപ്പെട്ടവനാണ്. കാരണം എന്താണ്, ഭഗവാനെ അഭയം പ്രാപിച്ച, അല്ലെ, ഷെൽട്ടർ എടുത്ത ഭഗവാനെ അഭയം പ്രാപിച്ച ആള് എന്താണ്, ഭഗവാന് പ്രിയപ്പെട്ടവനാണ്, ഭക്തനാണ്, അല്ലെ, ഭഗവാന്റെ ഭക്തനാണ്. ഏതാ, ഈ ഭഗവാന് സമർപ്പിതനാകുന്ന ആൾ. അങ്ങനെ ആകുമ്പോൾ ഭഗവാന് ഭക്തനെ എപ്പോഴും പ്രിയപ്പെട്ടതാണ്. അത് കാരണം ഭഗവാന് അദ്ദേഹം എന്ത് ചെയ്യുന്നു, സമർപ്പിതൻ, ഭഗവാന് ഇഷ്ടപ്പെട്ടവനായിട്ട് മാറും. ചില ഭക്തർ മറ്റു തരത്തിലുള്ള ഐശ്വര്യപൂർണമായ വസ്തുക്കൾ കൊണ്ടുള്ള മാലകൾ, താമരവിത്ത്, അതായത് താമരവിത്ത്, ജഗന്നാഥന്റെ രഥത്തിൽ നിന്നുള്ള കയർ അല്ലെങ്കിൽ പട്ട് പവിത്രങ്ങൾ എന്നിവ പൂജയോ ജപമോ മറ്റു പുണ്യകർമ്മങ്ങളോ ചെയ്യുമ്പോൾ ധരിക്കുന്നു. അപ്പൊ ഈ കണ്ടിമാലയ്ക്ക് പുറമെ ധരിക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പൊ താമരവിത്തിൽ നിന്നുണ്ടാക്കുന്നത്, പിന്നീട് രഥയാത്രയ്ക്ക് ഉപയോഗിക്കുന്ന, രഥത്തിൽ നിന്ന് ജഗന്നാഥപുരിയിലെ രഥയാത്രയ്ക്ക് ഉപയോഗിക്കുന്ന രഥത്തിലെ കയറ് വലിക്കാനായിട്ട്. അപ്പൊ ആ കയറിൽ നമ്മളൊന്ന് തൊടുന്നത് വലിയ ഭാഗ്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ അത് നമ്മുടെ നാട്ടിലും ഉള്ള ഇതാണ് രഥോത്സവം. നമ്മൾ ജഗന്നാഥന്റെ രഥ ഓട്ടം കാണും, അല്ലെ, അപ്പൊ അതിലാണെങ്കിലും നമ്മൾ ആ കയറി പിടിക്കുന്നത് വളരെ ഭാഗ്യമായിട്ടാണ് എല്ലാവരും കരുതുന്നത്. അപ്പൊ അതിന്റെ കയറിൽ നിന്ന് എന്ത് ചെയ്യുന്ന, മാലയുണ്ടാക്കുന്നു, അല്ലെങ്കിൽ പട്ട് പവിത്രം കൊണ്ട് അങ്ങനെയും മാല, നമ്മൾ ധരിപ്പിക്കുന്ന പട്ട്, അല്ലെ, തുണികളുണ്ടല്ലോ, അപ്പൊ അതിൽ നിന്നും എടുക്കുന്ന മാലകളും ഉണ്ട്. അപ്പൊ അതും കണ്ടിമാലയായിട്ട് ധരിക്കാറുണ്ട്. അപ്പൊ അത് എപ്പോഴും ധരിക്കുന്നതല്ല, അത് ധരിക്കുന്നവര് കുളിക്കുമ്പോഴും ക്ഷേത്രത്തിൽ നിന്നും വീടിന് പുറത്തേക്കോ പോകുമ്പോഴും ശൗചാലയത്തിൽ പോകുമ്പോഴും ഇവ നീക്കം ചെയ്യേണ്ടതാണ്. അപ്പൊ അത് പ്രത്യേക തരത്തില് ഐശ്വര്യപൂർണം ആയിട്ടുള്ള വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതെന്ത് ചെയ്യരുത്, ഇപ്പൊ ടോയ്ലറ്റിൽ പോകുമ്പോഴും അതേപോലെ വീടിന് പുറത്ത് പോകുമ്പോഴും ക്ഷേത്രത്തിന് പുറത്ത് പോകുമ്പോഴും കുളിക്കുമ്പോഴും അത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ അത് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള താമരവിത്ത് രഥത്തിൽ നിന്ന്, രഥോത്സവത്തില് രഥത്തിൽ നിന്നുള്ള കയറിൽ നിന്ന് അല്ലെങ്കിൽ പട്ട് ഡ്രസ്സിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന മാലകൾ ധരിക്കുന്നവർ അത് അത്രയ്ക്കും കൂടെ, കുറച്ചും കൂടെ പവിത്രം, ഇതും പവിത്രം തന്നെയാണ്, അത്രയ്ക്കും കൂടെ ശുചിത്വം നോക്കണം എന്നുള്ളത് അവിടെ പറയുന്നത്. ഇതിന്റെ ഉപയോഗം പറയുന്നു. ചീത്ത സ്വപ്നങ്ങളിൽ നിന്നും എന്ത് ചെയ്യുന്നു, അപകടങ്ങളിൽ നിന്നും ആയുധങ്ങളുടെയും യമരാജന്റെ സേവകരുടെയും ആക്രമണങ്ങളിൽ നിന്ന് തുളസിമാല ഒരാളെ സംരക്ഷിക്കുന്നതിന് കണ്ടിമാല സ്ഥിരമായി ധരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, തുളസി എന്ന് പറയുന്ന ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്ത. ഇതില് പറയുന്നുണ്ട്, ലക്ഷ്മി ദേവിയുടെ വിസ്തരണം ആയിട്ട് തന്നെ തുളസി ദേവിയെയും കണക്കാക്കുന്നുണ്ട്, ലക്ഷ്മി ദേവിയുടെ വിസ്തരണമായിട്ട് തന്നെ. അപ്പൊ അങ്ങനെയുള്ള തുളസി ഏറ്റവും വലിയ ഭക്തയും കൂടെയാണ്. ഭഗവാൻ ഒരുപാട് അനുഗ്രഹങ്ങളും ഒക്കെ കൊടുത്തതാണ്. ആ തുളസി ദേവിയുടെ തണ്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന മാല എന്ത് ചെയ്യുന്നു, നമ്മള് സംരക്ഷിക്കുന്നു എന്നാണ്. നമുക്ക് അപകടങ്ങൾ ഉണ്ടാകുന്നില്ല, ഉണ്ടായാൽ തന്നെ അത് ചെറുതായിട്ട് അങ്ങ് പോവില്ല. നമ്മൾ പറയും കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടു എന്ന് പറയും, അതേപോലെ അങ്ങ് പോവും, നിസ്സാരമായിട്ട് പോവും. പിന്നെ ഏതാ, ആക്രമണങ്ങളിൽ നിന്നും, അതേപോലെ തന്നെ ഏറ്റവും പ്രധാനം യമരാജന്റെ സേവകരുടെ അവരുടെ ആക്രമണത്തിൽ നിന്നും. എന്ന് വെച്ചാൽ തുളസിമാല ധരിച്ചിരിക്കുന്നവരെ യമകിങ്കരന്മാര് സ്പർശിക്കത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവരുടെ അടുത്തെത്തുന്നത് വിഷ്ണു പാർഷദരായിരിക്കും, വിഷ്ണു ഭഗവാന്റെ സേവകരായിരിക്കും. ഇങ്ങനെയുള്ള വൈഷ്ണവരുടെ തുളസിമാലയും തിലകവും ഒക്കെ ചാർത്തിയിരിക്കുന്ന വൈഷ്ണവരുടെ അടുത്തെത്തുക വിഷ്ണു ഭഗവാന്റെ പാർഷദന്മാർ, സേവകരായിരിക്കും എന്നാണ്. അപ്പൊ നമുക്ക് മരണഭയത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നത് യമരാജന്റെ കിങ്കരന്മാരെ കാണുമ്പോഴാണ് എല്ലാവർക്കും ഭയമുണ്ടാകുക, അല്ലെ.
അപ്പൊ ഇവിടെയാണെങ്കിലോ യമരാജന്റെ കിങ്കരന്മാര് ആരുടെ അടുത്ത് വരുന്നില്ല, തുളസിമാലയും അതേപോലെ തന്നെ തിലകവും ചാർത്തിയിരിക്കുന്നവരുടെ അടുത്ത് സമീപിക്കത്തേ ഇല്ല. അപ്പൊ അദ്ദേഹത്തിന് എന്ത് കൊടുത്തിട്ടുണ്ട്, നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അല്ലെ, വൈഷ്ണവ ഭക്തരുടെ അടുത്തോട്ട് പോകുകയെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് യമദൂതന്മാരുടെ അടുത്ത് ധർമ്മരാജൻ പറഞ്ഞിട്ടുണ്ട്. അത് കാരണം അവര് ഇങ്ങോട്ട് വരത്തേ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഭയമില്ലാതെ ഭൗതിക ശരീരം നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും എന്നാണ് അതിന്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്. പിന്നെ വരുന്ന തുളസിമാല ചീത്ത സ്വപ്നങ്ങളിൽ നിന്നും എല്ലാം, ഇപ്പൊ കുട്ടികളും മുതിർന്നവരും പല പല സ്വപ്നങ്ങൾ കാണും അല്ലെ. അപ്പൊ നമ്മുടെ ഉറക്കത്തിനെയൊക്കെ ഭംഗം വരുത്തുന്നതാണ് ഈ സ്വപ്നങ്ങളെന്ന്. അപ്പൊ അങ്ങനെ ചീത്ത സ്വപ്നം, നമ്മൾ അപകടത്തിൽ പെട്ടെന്നോ അല്ലെങ്കിൽ തീപിടുത്തം ഉണ്ടായെന്നോ നമ്മൾ ആരെങ്കിലും ആക്രമിക്കാൻ വന്നോ എന്നൊക്കെ ഉള്ള സ്വപ്നങ്ങൾ കാണും. അങ്ങനെയുള്ള സ്വപ്നങ്ങളൊന്നും കാണാനായിട്ട് ഇടയാക്കത്തില്ല എന്നാണ് ഇതിൽ നിന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ യമദൂതന്മാരെ കുറിച്ച് ഭാഗവതത്തില് സ്കന്ധം 6 1-ാമത്തെയും 3-ാമത്തെയും അധ്യായത്തില് നന്നായിട്ട് വിവരിച്ചിട്ടുണ്ട്. വിഷ്ണുദൂതന്മാർ എല്ലാ വശത്തു നിന്നും വിഷ്ണു ഭക്തനെ സംരക്ഷിക്കുമെന്നാണ് ഇതില് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അജാമിളന്റെ കഥ തന്നെ അറിയാമല്ലേ. നാമം ചൊല്ലിയത് കൊണ്ട് മാത്രം ആണ് അജാമിളൻ രക്ഷപ്പെട്ടത്. നാരായണ നാമം ജപിച്ചത് കൊണ്ട് മാത്രമാണ് അല്ലെ. അപ്പൊ ഈ തിലകം ചാർത്തുമ്പോഴും നമ്മൾ എന്താണ് ജപിക്കുന്നത്? എല്ലാ നാമങ്ങളും അല്ലെ, 12 നാമങ്ങളാണ് നമ്മൾ ഉരുവിടുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് യമദൂതന്മാരെ ഭയപ്പെടേണ്ടതായിട്ട് വരുന്നില്ല. അത് ഭാഗവതത്തിൽ തന്നെ 2 അധ്യായങ്ങളില് 6-ാമത്തെ സ്കന്ധത്തില് അത് പറഞ്ഞിട്ടുണ്ട്. ഭഗവാന് സമർപ്പിതരായവരാണ് അവരെ വിളിക്കുന്നത്. വിഷ്ണുപ്രിയ എന്നാണ് അവരെ വിളിക്കുന്നത്. വിഷ്ണുവിന് പ്രിയപ്പെട്ടവർ എന്നാണ്, ആ അർത്ഥത്തിലാണ് ഇത് പറയുന്നത്. പിന്നെ വേറെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. 4 യമനിയമങ്ങൾ പാലിക്കുന്നവര് വേണം ഈ തുളസിമാലയും അതേപോലെ തന്നെ തിലകവും ഒക്കെ ചാർത്താനായിട്ട്. 4 യമനിയമങ്ങൾ ഏതാണ് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. 4 യമനിയമങ്ങൾ ഹരേ കൃഷ്ണ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ടത് എന്തൊക്കെയാണ്? മത്സ്യമാംസം, മുട്ട എന്നിവ ഉപയോഗിക്കാതിരിക്കുക. ഉള്ളി വെളുത്തുള്ളി, അതില് ഉള്ളി വെളുത്തുള്ളി, ചായ കാപ്പിയൊക്കെ കൂടെ വരും അല്ലേ. ചൂതാട്ടം ചൂതാട്ടം എന്ന് പറയുന്നത് ഈ ഇല്ലീഗലായിട്ട് നിയമവിരുദ്ധമായിട്ട് പണം സമ്പാദിക്കണം. ഇപ്പൊ നമുക്ക് ചൂതാട്ടം ഇല്ലല്ലോ, അതുകൊണ്ട് നമ്മുടെ ഷെയർ മാർക്കറ്റ് അങ്ങനെയുള്ള നിയമവിരുദ്ധമായിട്ടുള്ള നമ്മുടെ പണസമ്പാദനം, പിന്നെ പലിശയ്ക്ക് പണം കടം കൊടുക്കല്, അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങള്. പിന്നെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. ലഹരി സാധനം, അതിൽ ചായയും കാപ്പിയും കൂടെ ലഹരി സാധനങ്ങളില് വരും. ഒരുപാട് സാധനങ്ങൾ അതിൽ പെടുന്നുണ്ട് ലഹരി സാധനങ്ങളില്. അപ്പൊ നമ്മൾ ഡ്രിങ്ക്സ് മാത്രമല്ല, നമ്മൾ കുടിക്കുന്ന ചില ജ്യൂസുകളും ഒന്നും നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. എന്ന് വെച്ചാൽ അതിലെന്ത് ചേർത്തിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം ജ്യൂസ് അങ്ങനെയൊക്കെ ഉള്ളത് കുടിക്കാനായിട്ടെന്നാണ് വിഷ്ണു ഭക്തര്. പിന്നെ ഒന്നും കൂടെ അവിഹിത ലൈംഗിക ബന്ധം, അതായത് ഭാര്യ ഭർത്താക്കന്മാർ മാത്രമേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂ അല്ലേ. അതാണ്, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അവര് മാത്രമേ പാടുള്ളൂ എന്നാണ്. പുറത്തുള്ള സ്ത്രീയോ പുരുഷനോ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ 4 യമനിയമങ്ങൾ പാലിക്കുന്നവര് വേണം ഈ കണ്ടിമാല ധരിക്കാനും അതേപോലെ തന്നെ ഏത് ചെയ്യാനും ഈ ഊർധപുണ്ഡ്രം, ആ വാക്ക് റിപ്പീറ്റഡ് ആയിട്ട് പറയുന്ന നമ്മുടെ മനസ്സിൽ പതിയാൻ വേണ്ടിയിട്ടാണ് ഊർധപുണ്ഡ്രം. അപ്പൊ അത് കൃഷ്ണ ഓൺ ചെയ്തോട്ടെ. ഊർധപുണ്ഡ്രം ധരിക്കാനും എന്നുള്ളതാണ്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ തുളസിമാലയും ഒന്നും നേരത്തെ ഇത് പറഞ്ഞില്ലേ, ചന്ദനം താഴെ വീഴുമ്പോ ഉടനെ നമ്മൾ ചവിട്ടാതിരിക്കാനാണ് വൃത്തിയാക്കാൻ പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ തുളസിമാല വളരെ ബഹുമാനത്തോടെ ആദരവോടെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ അത് തുളസി എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭക്തയാണ് അല്ലെ, ഭഗവാന്റെ പ്രിയപ്പെട്ടവളാണ്. അപ്പൊ ഭക്തന്റെ ദാസനാകാനാണ് ഭഗവാൻ പറയുന്നത് അല്ലെ.
അപ്പൊ ഭക്തദാസാനുദാസ അതാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോ തുളസി ദേവിയെ അല്ലെങ്കിൽ തുളസി മാലയെ നമ്മൾ അങ്ങേയറ്റം അത് നമ്മൾ പിന്നെ നാമജപത്തിന് ഉപയോഗിക്കുന്ന തുളസി മാലയാണെങ്കിലും കണ്ഠത്തിൽ അണിയുന്ന തുളസി മാലയാണെങ്കിലും നമ്മൾ വളരെയധികം ബഹുമാനിക്കണം. അത് നിലത്തോ പാദത്തിലോ സ്പർശിക്കാൻ പാടില്ല. അറിയാതെ ഒന്നും നമ്മൾ നിലത്തിടുകയോ നമ്മുടെ കാലിൽ അത് തട്ടുകയോ ഒന്നും പാടില്ല എന്നാണ്. നിലത്ത് അഥവാ തൊട്ടാല് വീണ്ടും അത് പവിത്രമാക്കിയിട്ട് വേണം ധരിക്കാനായിട്ട് എന്നാണ്. അത് നമ്മൾ കഴുകിയിട്ട് ഈ തുളസിമാല ജപിക്കുമ്പോൾ ഒരു മന്ത്രം ഇതിൽ പറയുന്നുണ്ട്. മഹാപ്രസാദ ജനനി സർവ സൗഭാഗ്യവർദ്ധിനി ആദിവ്യാധിഹര നിത്യം തുളസീത്വം നമസ്തുതേ എന്നൊരു ഏതാണ് തുളസി പിന്നെ കീർത്തനം പറയുന്നുണ്ട്, പ്രൈസ് ചെയ്യുന്നത് തുളസി ദേവിയെ. അപ്പൊ അത് ചൊല്ലിയാണ് നമ്മൾ തുളസിമാല ആദ്യമായിട്ട് ധരിക്കുന്നത് എന്നാണ്. മഹാപ്രസാദ ജനനി സർവ സൗഭാഗ്യവർദ്ധിനി വ്യാധികൾ ആദിയും വ്യാധികളും അല്ലെ ഹരിക്കുന്ന ഇല്ലാതാക്കുന്ന നിത്യം എല്ലാ ദിവസവും തുളസി ത്വം നമസ്തുതേ അങ്ങനത്തെ തുളസി ദേവിയെ ഞാൻ നമസ്കരിക്കുന്നു അല്ലെ. അപ്പൊ ഇത് ഏതാണ് ജനനി എന്നാണ് പറയുന്നത്, അമ്മേ എന്നാണ് അല്ലെ. അപ്പൊ അമ്മേ നമ്മളെ പ്രസാദിക്കൂ, പ്രസാദിക്കൂ എന്നാണ്. എല്ലാ സൗഭാഗ്യങ്ങളും നൽകുന്ന വർദ്ധിപ്പിക്കുന്ന അല്ലെ ആദിയും വ്യാധിയും എല്ലാം ഇല്ലാതാക്കുന്ന ആ തുളസി ദേവിയെ ഞാൻ നിത്യം എന്ത് ചെയ്യുന്നു, നമസ്കരിക്കുന്നു എന്നാണ് ഇതില് പറഞ്ഞിരിക്കുന്നത്. അപ്പോ അത് നമ്മൾ വളരെ പവിത്രമായിട്ട് ഇതിനെ കാണണം. പിന്നെ ഇത് നമ്മൾ അണിയുമ്പോൾ നമ്മുടെ ചിന്തകളും പ്രവർത്തനങ്ങളും എല്ലാം പവിത്രീകരിക്കും. നമ്മൾ കണ്ടത്തിൽ ഇങ്ങനെ ഇട്ടേക്കുമ്പോ തന്നെ നമുക്ക് അതിനെ കുറിച്ച് ഒരു അവബോധം വരും അല്ലെ. ഇത് ഭഗവാന്റെ ഒരു പ്രതിനിധിയാണ് നമ്മൾ ഈ ധരിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ഓർമ്മ വരും. അപ്പൊ അത് ധരിക്കുമ്പോൾ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും എല്ലാം അതനുസരിച്ചായിരിക്കും, ചിന്തകളും എല്ലാം. ചിന്തയാണല്ലോ വാക്ക് എന്ന് പറയുന്ന ചിന്തയിൽ നിന്നാണ് വരുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ ചിന്തയും വാക്കും പ്രവൃത്തികളും എല്ലാം അതനുസരിച്ച് നന്നായിട്ട് വരും എന്നാണ്. പിന്നെ വേറൊന്ന് പാപകർമ്മങ്ങളെ ഉന്മൂലനം ചെയ്യുന്നു. നമ്മുടെ മലിനീകരിക്കപ്പെട്ട ഹൃദയമാണെങ്കിലും നമ്മുടെ ഹൃദയത്തെ പരിശുദ്ധമാക്കാനായിട്ട് ഈ കണ്ഠിമാല സഹായിക്കും. ഇപ്പം ശരീരത്തിൽ ഇത് അണിയുമ്പോൾ തന്നെ നമ്മുടെ ശരീരം ശുദ്ധമാകുന്നു അല്ലെ. അതേപോലെ തന്നെ നമ്മൾ ശുദ്ധമായിട്ടാണ് ഇത് ധരിക്കുന്നത്. നമ്മൾ സ്വയം തന്നെ എപ്പോഴും വൃത്തി ഉണ്ടായിരിക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് മാല ഊരരുത്, ആവശ്യമില്ലാതെ ഇത് ഊരാൻ പാടില്ല എന്നാണ്. അപ്പോൾ സീനിയർ ആയിട്ടുള്ള ഡിവോട്ടീസ് പറയുന്നത് നമ്മളിത് ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് അറിയാതെ തന്നെ പൊട്ടിപ്പോകും അല്ലെ. നൂലിലല്ലേ കോർക്കുന്നത്. അപ്പൊ അത് പൊട്ടിയാൽ മാത്രമേ നമ്മൾ പുതിയത് ധരിക്കൂ. അല്ലാതെ നമ്മൾ എപ്പോഴും അത് തന്നെ ധരിച്ചിരിക്കുന്ന ആവശ്യമില്ലാതെ ഊരാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ആധ്യാത്മിക യാത്രയിലെ നമ്മുടെ ഒരു കൂടെയുള്ള കമ്പാനിയൻ ആയിട്ടാണ് തുളസിമാലയെ നമ്മൾ കണക്കാക്കുന്നത്. നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട് അല്ലെ. അപ്പോ ഭക്തിയിൽ നമുക്ക് പുരോഗമിക്കാനായിട്ട് ആധ്യാത്മികതയിൽ ഉന്നതിയിലേക്ക് വരാനായിട്ട് ഈ തുളസിമാല നമ്മെ അനുഗ്രഹിക്കാം എന്നുള്ളതാണ്. നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളത്. അപ്പൊ ഒരു കമ്പാനിയൻ പോലെയാണ്, ഒരു സുഹൃത്തിനെ പോലെയാണ് എപ്പോഴും. അതേസമയം നമ്മൾ സ്വിമ്മിങ് അങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മളിത് മാറ്റി വെക്കണം എന്നുള്ളതാണ്, ഊരി വെക്കണം എന്ന് വെച്ചാൽ അത് അല്ലെങ്കിൽ നമ്മളെ നീന്തലൊക്കെ ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് പൊട്ടിപ്പോകും. പിന്നെ സ്ഥിരം നീന്തലൊക്കെ ചെയ്യുന്നവർക്ക് അത് മാലയുടെ അതിന്റെ ഉറപ്പ് നഷ്ടപ്പെടാനായിട്ട് ഇടയാകും. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥിരം നീന്തൽ ഒക്കെ ചെയ്യുന്നവര് ഇത് ആ സമയം ഊരി വെക്കുന്നത് നല്ലതാണ്. പക്ഷെ ധരിക്കുമ്പോൾ വീണ്ടും നമ്മൾ ഈ മന്ത്രം ചൊല്ലി ധരിക്കേണ്ടി വരും. പിന്നെ മാല അണിയുമ്പോൾ ഉള്ള തുളസി മന്ത്രം ഇസ്കോണിൽ പറയുന്നത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നാണ് ഇസ്കോണിന്റെ സൈറ്റിൽ നിന്ന് ഞാൻ കണ്ടത്. അല്ലാതെ തുളസി മന്ത്രം ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പക്ഷെ ഇസ്കോണിന്റെ സൈറ്റിൽ അത് കാണുന്നില്ല. ഇസ്കോൺ പറയുന്നത് ഓം നമോ ഭഗവതേ വാസുദേവായ. കാരണം ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തയും അതേപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ വിസ്തരണവുമായിട്ട് തുളസി ദേവിയെ കാണുന്നത് കൊണ്ട് നമ്മൾ ഓം നമോ ഭഗവതേ വാസുദേവായ പറഞ്ഞാൽ മതി എന്നാണ് പറയുന്നത്.
ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയുമാണ് ഇതില് വരുന്നത്. ഇതിലെന്തെങ്കിലും സംശയമുണ്ടോ? ഹരേ കൃഷ്ണ. ഇവിടെതാ പറയുന്നു, ഏതാ യമരാജന്റെ ഇത് തുളസിമാല കാണുമ്പോൾ കാറ്റിൽ ചിതറിയ ഇലകൾ പോലെ യമദൂതന്മാർ ഓടിപ്പോകുന്നു. കാരണം എന്താണ്? അയ്യോ ഇത് വൈഷ്ണവനാണ് എന്നുള്ള. തിരിച്ച് അവിടെ ചെന്നാല്, വൈഷ്ണവന്റെ അടുത്ത് പോയിട്ട് ചെന്നാല് ധർമ്മരാജൻ എന്ത് ചെയ്യും? അവരെ പണിഷ് ചെയ്യും അല്ലെ, പണിഷ്മെന്റ് കൊടുക്കും. നേരത്തെ തന്നെ താക്കീത് കൊടുത്തിട്ടുള്ളതാണ്. പാപങ്ങൾ ചെയ്യുന്നവരുടെ അടുത്ത് മാത്രമേ പോകാൻ പാടുള്ളൂ എന്ന് ധർമ്മരാജൻ പ്രത്യേകിച്ച് യമദൂതന്മാർക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, ഈ തുളസി മാലയിൽ നമ്മൾ ഇങ്ങനെ വെള്ളിയിലൊക്കെ ഇങ്ങനെ കെട്ടിയിടാൻ പറ്റുമോ കഴുത്തില്? വെള്ളിയില് ഇടാം, വെള്ളിയിലും സ്വർണത്തിലും ഒക്കെ ഇടാം. പക്ഷെ സാധാരണ തുളസിമാല അങ്ങനെ കെട്ടാനായിട്ട് പറ്റൂല. അതിന് പിന്നെ നല്ല ക്വാളിറ്റിയിലുള്ള കുറച്ചുകൂടി വലിയ തുളസിമാല വേണം. അങ്ങനെ കെട്ടിയിട്ടാല് പൊട്ടാതിരിക്കും. പക്ഷെ സ്ഥിരമായിട്ട് എല്ലാവരും സാധാരണ തുളസി മാല ആണ് ഇടാറ്. വെള്ളിയിലും കെട്ടിയിടാം, സ്വർണത്തിലും കെട്ടിയിടാം. ഹരേ കൃഷ്ണ. പക്ഷെ അതൊന്നും ഇസ്കോൺ പറയുന്നതല്ല കേട്ടോ. ഇസ്കോൺ അങ്ങനെ നിർദ്ദേശമൊന്നും തന്നിട്ടില്ല. അത് ഓരോരുത്തരുടെ വ്യക്തികളുടെ ഇഷ്ടം അനുസരിച്ച് ഇടുന്നു എന്നുള്ളതാണ്. പക്ഷെ ബീഡ്സ് ഞാനും പറയുന്നുണ്ട്, ഇത്ര ബീഡ്സ് വേണമെന്ന് അങ്ങനെ ഉണ്ടോ? അതിന് ഇത്ര ബീഡ്സ് ഇല്ല. എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ കഴുത്തിന് വ്യത്യാസം കാണുമല്ലോ. ചിലർക്ക് വലിയ തടിച്ച കഴുത്തായിരിക്കും, ചിലർക്ക് ചെറുതായിരിക്കും. അപ്പൊ അത് കാരണം അതിൽ ബീഡ്സിന്റെ അതുമല്ല, ചെറിയ വളരെ ചെറിയ പിന്നെ ബീഡ്സിൻ്റെത് ഉണ്ട്. ബീഡ്സ് എന്ന് പറയാനേ നമുക്ക് പറ്റത്തില്ല, നൂല് പോലെ ഇരിക്കും, അത്ര ചെറുതായിട്ടുള്ളതും ഉണ്ട്. അപ്പൊ അത് മുതല് വലിയ അല്ലേ, നമ്മൾ ജപിക്കുന്ന മാലയുടെ അത്ര ഉള്ളതും ഉണ്ട് കഴുത്തിലാണ്, കണ്ടിമാലയായിട്ട് അണിയാനായിട്ട്. ഞാൻ ജപിക്കുന്ന ജപമാല ഇപ്പൊ ചന്ദനത്തിന്റെ ആണ് എനിക്ക് കിട്ടിയത്, ഗുരുവായൂരിന്ന് കിട്ടിയത്. അതിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 16 മാല ജപിക്കാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കുഴപ്പമുണ്ടാവില്ലല്ലോ മാതാജി ചന്ദനത്തിന്റെ? പിന്നെ ചന്ദനത്തിലും അതേപോലെ തന്നെ നീം, വേപ്പില്ലേ മാതാജി, അപ്പൊ അതിനൊക്കെ ഇപ്പം കിട്ടാനുണ്ട്. ശരിക്ക് നമ്മള് പിന്നെ ഏതാണ് തുളസി മാല ജപിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലതെന്നാണ് ഞാൻ ഇതിൽ വായിച്ചപ്പോൾ മനസ്സിലാക്കിയത്. നമ്മൾ കുറച്ച് ആദ്യമൊക്കെ ഇത് പ്രാക്ടീസ് ചെയ്യുക, പിന്നെ തുളസി തന്നെ കിട്ടാൻ സാധ്യത വരുമ്പോൾ അത് വാങ്ങിക്കുക. അങ്ങനെ മാറ്റുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല അല്ലെ മാതാജി? അങ്ങനെയില്ല, നമ്മളിപ്പോ ഇത് പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് നമുക്ക് തുളസിമാല വാങ്ങിക്കാനായിട്ട് തുളസിയുടെ തന്നെ ജപമാല വാങ്ങാനായിട്ട് കിട്ടുന്ന ആദ്യത്തെ അവസരത്തിൽ അത് വാങ്ങിക്കുക. ശരി മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ മറ്റൊരാൾ ഉപയോഗിച്ചത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? സാധാരണ പുതിയതാണ് മാതാജി ഉപയോഗിക്കുക. ഇസ്കോണിനെ കുറിച്ച് ഒന്നും അറിയാതെ ഈ നോൺ വെജും എല്ലാം കഴിക്കണ ഒരാളോട് ഞാൻ പറഞ്ഞു അത് അങ്ങനെ ചെയ്യാൻ പാടില്ല പറഞ്ഞപ്പോ ആ മാല ഊരി എന്റെ കയ്യിൽ തന്നു. അപ്പൊ ഞാനത് സൂക്ഷിച്ചു വെച്ചു, ഒന്നും ചെയ്തിട്ടില്ല. അത് നമ്മൾ സൂക്ഷിച്ചു വെച്ചാൽ മതി. നമുക്കത് പുഴയിലൊക്കെ ഒഴുക്കാന്നാണ് ഞാൻ ഇവിടെ വായിച്ചത്. ഇത് പൊട്ടുമ്പോഴേ, മാലയൊക്കെ പൊട്ടുമ്പോഴേ, അതുപോലെ ഉപയോഗത്തിൽ ഇല്ലാത്ത മാലയൊക്കെ നമ്മള് ഈ ഭഗവാന്റെ ഒക്കെ പടങ്ങള് നമ്മൾ അങ്ങനെ ചെയ്യാറില്ലേ, ഭഗവാന്റെ അതേപോലെ പിതൃക്കളുടെ ഒക്കെ പടങ്ങള് നമ്മൾ ഒഴുകുന്ന വെള്ളത്തിലല്ലേ ഒഴുക്കി കളയുകയല്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ സമുദ്രത്തില്. അതേപോലെയുള്ള എന്ന് വെച്ചാൽ ആരും പിന്നെ അത് ഉപയോഗിക്കാത്ത തരത്തിലാണ് നമ്മൾ അതിനെ ഡിസ്പോസ് ചെയ്യുന്നത്. അപ്പൊ അതൊരു പവിത്ര സാധനം ആയതുകൊണ്ട് അപ്പൊ നമ്മൾ അങ്ങനെ അത് നമ്മൾ ഉപയോഗിക്കേണ്ട, നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ശരി മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഈ മാല ഇടുന്ന അല്ല, തുളസി മാല ഇടുന്ന ഒന്നായി കഴിഞ്ഞാൽ രണ്ടായി കഴിഞ്ഞാൽ അവര് കുളിക്കുന്ന സമയത്ത് അഴിച്ചു വെക്കണം. കുളിക്കുന്ന സമയത്ത് അഴിച്ചു വെക്കാൻ ചില ബുക്കുകളിൽ കിടപ്പുണ്ട്. അപ്പൊ ഞാനൊരു സീനിയർ ആയിട്ടുള്ള ഡിവോട്ടി എടുത്ത് ചോദിച്ചപ്പോ പറഞ്ഞു നമ്മൾ അങ്ങനെ അഴിച്ചു വെക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്, ഇത് നമ്മളെ ഇതിൽ ഇപ്പൊ പറഞ്ഞല്ലോ, യമദൂതന്മാരിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നതാണ് എന്നല്ല അല്ലെ.
അപ്പൊ അതെ. ചിലതിൽ ഉറങ്ങുമ്പോ അഴിച്ചു വെക്കണമെന്നും കണ്ടു. അപ്പൊ ഞാൻ സീനിയർ ആയിട്ടുള്ള ഒരു ഡിവോട്ടി അടുത്ത് ചോദിച്ചപ്പോ പറഞ്ഞത് ഉറങ്ങുമ്പോഴും നമുക്ക് ഉറക്കത്തിലും മരണം സംഭവിക്കാമല്ലോ അല്ലെ? അത് മരണം എന്ന് ഞാനും പറഞ്ഞാൽ നിശ്ചയ ഞാനിവിടെ ചോദിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാതാജി വേറെ ആള്, അപ്പൊ അതാ ഞാൻ ചോദിക്കാൻ കാരണം. അത് തന്നെ. അപ്പം മരണം അതുപോലെ തന്നെ യാത്ര പിന്നെ കുളി എല്ലാം നമുക്ക് എപ്പോ വേണം മരണം സംഭവിക്കാം അല്ലെ? ഉറങ്ങുമ്പോഴും ഒക്കെ ആകാം. അപ്പൊ ഇത് നമ്മളെ അടയാളമാണ് അല്ലെ? നമ്മളൊരു വിഷ്ണു ഭക്തയാണ് എന്നുള്ളതിന്റെ അടയാളമാണിത്. അപ്പൊ അത് കാരണം ഇത് നമ്മൾ അഴിച്ചു വെക്കണ്ട കുളിക്കുമ്പോ അതിന്റെ ഡാമേജ് വരും എന്നുള്ളത് കൊണ്ടാണ് എപ്പോഴും വെള്ളം നനഞ്ഞ് അതുകൊണ്ടാണ് ഊരി വെക്കാൻ പറയുന്നത് ചിലര്. പക്ഷെ സീനിയർ ഡിവോട്ടി പറഞ്ഞത് നമ്മൾ ഊരിയേണ്ട ആവശ്യമില്ല എന്നാണ്. അതെപ്പോഴാണ് ചീത്തയാകുന്നത് അപ്പൊ ഊരി ഇതേപോലെ ഒഴുകുന്ന വെള്ളത്തിലോ ആരും ചവിട്ടാതെ ഒക്കെ ഉള്ളിടത്ത് നമ്മൾ അത് കളയുക, എന്നിട്ട് നമ്മൾ പുതിയത് ധരിക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഇത് ചിലയിടത്ത് ഇങ്ങനെ ഉറങ്ങുമ്പോ ഊരണം, ഇത് എപ്പോഴും നമ്മൾ ഇടണമെന്നും പറയുന്നുണ്ട്. ചിലയിടത്ത് ഉറങ്ങുമ്പോഴും ഇതേപോലെയുള്ള ശൗചാലയത്തിൽ പോകുമ്പോഴും ഒക്കെ നമ്മൾ ഊരണമെന്നും പറയുന്നുണ്ട്. അപ്പൊ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ വന്നതുകൊണ്ട് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു ഊരണ്ടാന്ന്. കാരണം ഒന്ന് നമ്മൾ കണ്ടിമാലയായിട്ടാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ടോയ്ലറ്റിൽ പോയാലും അവിടെ ബാധിക്കുന്നില്ലല്ലോ അല്ലേ? നമ്മളത് തൊടുന്നൊന്നും ഇല്ലല്ലോ മാതാജി അപ്പോഴും. കണ്ടിമാലയായിട്ട് കിടക്കുകയല്ലേ. അപ്പൊ പിന്നെ നമ്മള് ഇറക്കത്തിലൊക്കെ ഇടുമ്പോ നമ്മൾ നമസ്കരിക്കുമ്പോ പഞ്ചാംഗ നമസ്കാരമൊക്കെ ചെയ്യുമ്പോ താഴെയൊന്നും തട്ടാതെ ഒക്കെ നോക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കണം. നമസ്കരിക്കുമ്പോഴും തറയിൽ തട്ടാതെയൊക്കെ നോക്കുക. നമ്മളിപ്പോ പഞ്ചാംഗ ആയതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അതേസമയം പിന്നെ പ്രഭുക്കന്മാരാണെങ്കിൽ നിലത്ത് കിടന്ന് അല്ലേ അവര് അങ്ങനെയല്ലേ നമസ്കരിക്കുക? ഏതാണ് ദണ്ഡവത് പ്രണാമം അവർ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് വേണമെങ്കിൽ തറയിൽ തട്ടാനുള്ള സാധ്യത ശ്രദ്ധിച്ചില്ലെങ്കിൽ, അത് ലൂസായിട്ട് കിടക്കുകയാണെങ്കിൽ. അപ്പൊ നമുക്ക് ഇച്ചിരി ലൂസായിട്ട് വേണമെങ്കിൽ ഇടാന്നാണ് പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കഴുത്തിന് അസ്വസ്ഥതയുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇച്ചിരി താഴ്ത്തി ഇടാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർത്താം നമുക്ക്. പ്രാഞ്ചകൽപ്പത അടുത്തത് വേറെ ഹരികൃഷ്ണ മാതാജി, സംശയമുണ്ട് ചോദിക്കും. തുളസിമാല ഇടുമ്പോ അത് 3 റൗണ്ട് ഇടണത് 2 റൗണ്ടാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?